ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മിക്സി അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് പ്രീതിയുടെ ബ്ലൂ ലീഫ് മോഡലാണ്. ഇതിൻ്റെ കൂടെ ലാറയുടെ ഒരു ബൗള് ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് നെക്ഷൻ ഇലക്ട്രോണിക്സിൽ നിന്നാണ് വാങ്ങിയത്. ഞാനതിൻ്റെ പർച്ചേസിങ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 5500 രൂപയായിരുന്നു ഓഫർ റേറ്റ് അവർ പറഞ്ഞത്. പിന്നെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് കുറച്ചുകൂടി അവർ ഡിസ്കൗണ്ട് ചെയ്ത് തന്നു കേട്ടോ. 4900 എനിക്കിത് കിട്ടിയത്. 3 ജാർ മിക്സിയാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസമായി ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഓവറോൾ നല്ല മിക്സിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. 750 വാട്ടിൻ്റെയാണ്. 2 ഇയർ ഗ്യാരൻറ്റിയും 5 ഇയർ വാറൻറ്റിയാണ് അവരതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ അവരതിൽ കാറ്റലോഗിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. ചെറിയ സ്പേസും മതി നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജാറുകൾ 3 നല്ല യൂസ്ഫുള്ളാണ്. ഒന്ന് വലിയ ജാറാണത്, കൂടുതൽ അരക്കാനൊക്കെ ഉള്ളപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒന്ന് മീഡിയം സൈസിൽ വരുന്നത്, അത് നല്ല ഡയുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പൊടിക്കാനൊക്കെ പറ്റുന്ന ചെറിയൊരു ജാറ്, തീരെ ചെറുതല്ല. ഈ ഒരു എക്സ്ട്രാ ലിഡും ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ബ്ലേഡും, പിന്നെ ഇത് സ്ക്രൂ ഒക്കെ ടൈറ്റാക്കാനുള്ള ആ ഒരു സംഭവം ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ മിക്സി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഈ ഒരു റിവ്യൂ യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.